ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഊണ് കഴിച്ചോ? ഞങ്ങൾ ഊണ് കഴിക്കുകയാണേ. ഞങ്ങളുടെ ഇന്നത്തെ ഊണിന് ചാറുകറിയായിട്ട് വെച്ചത് കുമ്പളങ്ങ കറിയാണേ. കുമ്പളങ്ങ തേങ്ങായ അരിച്ച് മോരൊഴിച്ച് കറി വെച്ചതുണ്ട്. പിന്നെ മീൻകറിയുണ്ട്, ചാളക്കറി, മത്തിക്കറി, തേങ്ങ അരിച്ച് മത്തി കറി വെച്ചത്. പിന്നെ കോവയ്ക്ക ഫ്രൈ ചെയ്തത്. കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞിട്ട് ഉപ്പും മുളകും പുരട്ടി വറുത്തെടുത്തതാണ്. നല്ല രുചിയാണ് കോവയ്ക്ക അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ. കുമ്പളങ്ങ ചാറുകറി, മീൻകറി, കോവയ്ക്ക ഫ്രൈ, സൂപ്പർ.